ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ നമുക്ക് ഐസ് ട്രേ ഉണ്ടെങ്കിൽ നമ്മൾ കളയാനെല്ലാം വെച്ചതാണെങ്കിൽ അത് നമുക്കൊരു ചെറിയ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം എന്തെങ്കിലും പിന്നുകളോ അല്ലെങ്കിൽ നമ്മളിപ്പം എന്തെങ്കിലും ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടായിരിക്കുമല്ലോ, അതെല്ലാം നമുക്കിത് നന്നായിട്ട് സൂക്ഷിക്കാനായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കമ്പാർട്ട്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള ഐസ് ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, നിങ്ങൾക്കത് റീയൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐസ് ട്രേ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇതുപോലൊരു ട്രേ ഉണ്ടെങ്കിൽ. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ബ്രെഡും പാലും ബട്ടറും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറച്ച് പഞ്ചസാരയും വേണം കേട്ടോ. ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എന്തായാലും ഒരു പ്രാവശ്യങ്ങളിൽ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനെ ഒരു ബ്രെഡ് പാൻകേക്ക് എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പാനിൽ. എന്നിട്ട് സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെ രണ്ട് സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ബട്ടർ പുരട്ടി കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റിൽ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ബ്രെഡിന് മുകളിൽ രണ്ട് സൈഡിലും നന്നായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കില്ല. എന്നിട്ട് കുറച്ച് പാല് ഈ ഒരു ബ്രെഡിന് സൈഡിലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ആ ഒരു ബ്രെഡിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ആ ഒരു ടേസ്റ്റിലൊക്കെ വരിക. പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് ഈ ഒരു സംഭവത്തിന് കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് പഞ്ചസാര നന്നായിട്ട് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാ പാലും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് നമ്മുടെ ബ്രെഡിന് മുകളിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, എന്നാലും അങ്ങോട്ട് പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫോർക്കെല്ലാം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് അങ്ങോട്ട് പൊട്ടിപ്പോകുന്ന ആ ഒരു രീതിയിലൊന്നുമല്ല ഇരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര നമ്മൾ ചേർക്കുന്നതിൻ്റെ അളവ് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ ഇതിൽ. പിന്നെ പാല് ഞാനിവിടെ ഒരു 1/4 കപ്പ് പാല് ഒഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു ബ്രെഡിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക, കൂടുതലായിട്ട് അങ്ങോട്ട് ഒഴിക്കേണ്ട. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഫുൾ ഫാറ്റ് മിൽക്കാണ്. നിങ്ങൾക്ക് ലോ ഫാറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു ടിഫിൻ റെസിപ്പിയും കൂടെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വേറൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു സോ മച്ച്.